അട്ടപ്പാടിയിലെ കർഷകരുടെ നിലവിളി, നീതിക്ക് വേണ്ടിയുള്ള നിലവിളി. കുടിയേറ്റ മേഖലയായ അട്ടപ്പാടിയിൽ കൃഷിഭൂമി കയ്യേറി ജണ്ട കെട്ടിത്തിരിച്ച് വനഭൂമിയാക്കാനുള്ള വനം വകുപ്പ് അധികൃതരുടെ നീക്കത്തിനെതിരെ ശക്തമായ പ്രക്ഷോഭവുമായി കർഷകർ രംഗത്ത് വന്നിരിക്കുന്നു. അട്ടപ്പാടിയിലെ കുറുക്കൻകുണ്ട്, പാറപളവ്, ഷോളയൂർ, പുതൂർ, നെല്ലിപ്പതി തുടങ്ങിയ പ്രദേശങ്ങളിലാണ് കർഷകരുടെ ഭൂമി കയ്യേറി വനഭൂമിയാക്കി മാറ്റാൻ വനം വകുപ്പ് നടപടി തുടങ്ങിയിരിക്കുന്നത്. എന്നാൽ വനം വകുപ്പ് അവകാശവാദം ഉന്നയിക്കുന്ന ഭൂമിയെല്ലാം കൃഷിഭൂമിയാണെന്ന് റവന്യൂ രേഖയിലുണ്ട് എന്ന് കർഷകർ സാക്ഷ്യപ്പെടുത്തുന്നു. കഴിഞ്ഞ 60 വർഷങ്ങളായി കർഷകർ കൃഷി ചെയ്തു വരുന്ന ഭൂമിയാണ് ഇപ്പോൾ വനഭൂമിയാണെന്ന അവകാശവാദവുമായി വനം വകുപ്പ് ഇറങ്ങിയിരിക്കുന്നത്. ഇതിനു മുൻപ് കൃഷിഭൂമി പിടിച്ചെടുക്കാൻ വനം വകുപ്പ് ശ്രമം നടത്തിയപ്പോൾ കർഷകർ ഹൈക്കോടതിയെ സമീപിക്കുകയും ഹൈക്കോടതി കർഷകർക്ക് അനുകൂലമായി വിധി പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുള്ളതാണ്. 1977 മുൻപുള്ള കുടിയേറ്റം എല്ലാം ഹൈക്കോടതി വിധിപ്രകാരം നിയമവിധേയമാണ് എന്നിരിക്കെ ഇപ്പോൾ വനം വകുപ്പ് നടത്തുന്നത് ചില പ്രത്യേക ഗൂഢലക്ഷ്യങ്ങൾ വെച്ചുള്ളതാണെന്ന് കർഷകർ പറയുന്നു. പ്രകൃതിക്ഷോഭം, കാട്ടുമൃഗങ്ങളുടെ ശല്യം, വിളകൾക്ക് വിലയില്ലായ്മ എന്നിവ മൂലം വർഷങ്ങളായി ദുരിതത്തിൻ്റെ കാണാക്കയത്തിൽ ജീവിക്കുന്ന ഒരു വിഭാഗമാണ് കേരളത്തിലെ കർഷകർ. ഇവരുടെ കണ്ണീരൊപ്പാനോ ഇവർക്ക് താങ്ങും തണലുമാകാനോ ഇവിടുത്തെ മാറി മാറി വരുന്ന ഭരണ സംവിധാനങ്ങൾക്കൊന്നും ഈ കാലഘട്ടങ്ങളിൽ സാധിച്ചിട്ടില്ല. എന്നാലും കൃഷിയെ സ്നേഹിക്കുകയും മണ്ണിനോട് മല്ലടിച്ച് ഈ ഭൂമിയിൽ തന്നെ ജീവിച്ച് മരിക്കാനും തയ്യാറായിട്ടുള്ള കർഷക ജനതയുടെ നെഞ്ചിലേക്കാണ് ഇപ്പോൾ വനം വകുപ്പ് കയ്യേറ്റവുമായി കടന്നു വന്നിരിക്കുന്നത്. ഇത് വനം വകുപ്പിലെ ഏതാനും ചില ഉദ്യോഗസ്ഥരുടെ കള്ളക്കളിയാണെന്നാണ് നാട്ടുകാർ ഉറച്ചു പറയുന്നത്. വനം വകുപ്പ് പറയുന്നത് മുഖ്യമന്ത്രിയുടെ നേരിട്ടുള്ള ഉത്തരവിന്റെ അടിസ്ഥാനത്തിലാണ് ഇതെല്ലാം ചെയ്യുന്നത് എന്നാണ്. എന്തായാലും കർഷകരെ കുടിയിറക്കാനും കൃഷിഭൂമി കയ്യേറി ജണ്ട കെട്ടി വനഭൂമിയാക്കി മാറ്റാനുമുള്ള വനം വകുപ്പ് ഉദ്യോഗസ്ഥരുടെ നീക്കത്തിനെതിരെ ശക്തമായ പ്രക്ഷോഭം സംഘടിപ്പിക്കാൻ ഒരുങ്ങിയിരിക്കുകയാണ് അട്ടപ്പാടിയിലെ കർഷകർ. എന്തിനാണ് കേരളത്തിൽ ഇങ്ങനെയൊരു വകുപ്പ്? കർഷകരെ കുടിയിറക്കാനും കൃഷിഭൂമി കയ്യേറാനുമോ? അതോ പത്തനംതിട്ടയിലെ കർഷകൻ പൊന്നുമത്തായിയെ ഇല്ലായ്മ ചെയ്തതുപോലെ കർഷകരെ ഇല്ലായ്മ ചെയ്യുന്നതിനോ? സാധാരണ ജനങ്ങളുടെ നികുതിപ്പണം കൊണ്ട് അവരെ തന്നെ വേട്ടയാടുന്ന ഇത്തരം ഡിപ്പാർട്ട്മെന്റും അതിലെ ഉദ്യോഗസ്ഥരും ഈ നാടിന്റെ ശാപമായി മാറിയിരിക്കുന്നു. ഇനിയെങ്കിലും കർഷക ദ്രോഹത്തിൽ നിന്നും വനം വകുപ്പ് പിന്മാറണം, അല്ലെങ്കിൽ ശക്തമായ എതിർപ്പുകൾ കർഷകരിൽ നിന്ന് നേരിടേണ്ടി വരുമെന്നും ഓർമ്മപ്പെടുത്തുന്നു. റജി അറക്കൽ, ദേശീയ ജനറൽ കോ ഓർഡിനേറ്റർ, ക്രിസ്ത്യൻ ടൈംസ്, കോട്ടയം.